ഉയരുന്ന പണപ്പെരുപ്പ നിരക്ക് രൂപയുടെ മൂല്യത്തിൽ ഉണ്ടാകുന്ന ഇടിവ് ആഗോള വിപണികളിൽ ഉണ്ടാകുന്ന വളരെ ശക്തമായ ചാഞ്ചാട്ടം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ തുടരുന്ന വിൽപ്പന ഇതെല്ലാം വിപണിയുടെ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ നീക്കത്തെ വളരെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട് കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങളാണെങ്കിൽ പ്രതീക്ഷിച്ച അത്ര വിപണി പ്രതീക്ഷിച്ച ആ ഒരു നിലവാരത്തിലേക്ക് ഉയരാത്തതും കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വിപണിയിൽ ഒരു ചാഞ്ചാട്ടത്തിന് അല്ലെങ്കിൽ വിൽപ്പനയ്ക്ക് കാരണമായിട്ടുണ്ട് ഒപ്പം ആഗോള വിപണികളിൽ ഉണ്ടായിട്ടുള്ള വളരെ ശക്തമായ ഏറ്റക്കുറച്ചിലുകളും വിൽപ്പനയുമെല്ലാം നമ്മുടെ വിപണിയെ കാര്യമായി തന്നെ സ്വാധീനിക്കുന്ന ഒരു ഒരു കാഴ്ചയായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വിപണിയിൽ കണ്ടത് കമ്പനികളുടെ പ്രവർത്തന ഫലത്തിലാണെങ്കിൽ ഐ ടി മേഖലയിലുള്ള ഒന്ന് രണ്ട് കമ്പനികൾ മികച്ച പ്രവർത്തന ഫലം കാഴ്ചവെച്ചെന്ന് ചോദിച്ചാൽ മറ്റ് പ്രധാനപ്പെട്ട മേഖലകളിൽ വന്ന പ്രവർത്തന ഫലങ്ങൾ എല്ലാം തന്നെ കാര്യമാത്ര വിപണിയുടെ നിലവാരത്തിനെയും വിപണിയുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്തത് വളരെ വലിയ തോതിലുള്ള ഒരു ഒരു ആശങ്കയ്ക്കും ഒപ്പം തന്നെ നേരിയ വിൽപ്പനയ്ക്കും വഴിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അത് ഏറ്റവും പ്രധാനപ്പെട്ടത് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ പ്രവർത്തന ഫലമായിരുന്നു എച്ച് ഡി എഫ് സി ബാങ്കിന്റെ പ്രവർത്തന ഫലം വേണ്ട രീതിയിൽ വിപണിയെ സ്വാധീനിക്കാനായില്ല എച്ച് ഡി എഫ് സി ബാങ്കിൽ ഏതാണ്ട് 100 രൂപയോളം നഷ്ടം ഉണ്ടായെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു ഒപ്പം തന്നെ പുറത്തു വന്ന മറ്റു പല കമ്പനികളിലും റിലയൻസ് ഉൾപ്പെടെയുള്ള കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങൾക്ക് വേണ്ടത്ര സ്വാധീനം വിപണിയിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുമില്ല അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഘടകങ്ങൾ പ്രത്യേകിച്ചും കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങളും ഒപ്പം തന്നെ ആഗോള തലത്തിൽ ഉണ്ടാകുന്ന നീക്കങ്ങളും കാര്യമായി വിപണിയെ സ്വാധീനിക്കുന്ന ഒരു ഒരു പ്രവണത വരും ദിവസങ്ങളിലും തുടരുമെന്ന് തന്നെയാണ് കരുതുന്നത് വിപണി കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ മാസം അവസാനിച്ച 15,800 എന്നുള്ള നിലവാരത്തിനടുത്ത് തന്നെയാണ് ഈ ഒരു മാസവും എത്തി നിൽക്കുന്നത് കാര്യമായ മാറ്റം വിപണിയിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം കമ്പനികളുടെ പ്രവർത്തന ഫലങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു മാറ്റമാണെങ്കിൽ ഐ ടി മേഖലയിൽ കാര്യമായ ഒരു ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി തുടർന്ന് വന്ന പ്രവർത്തന ഫലങ്ങളൊന്നും വിപണിയെ കാര്യമായി സ്വാധീനിച്ചിട്ടില്ല വിപണിയിൽ ഇപ്പോഴത്തെ മേഖലകൾ തിരിച്ചുള്ള ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ മേഖലയിലുള്ള ഓഹരികളിലും കാര്യമായ മാറ്റം ഉണ്ടാവാത്തത് സൂചികളുടെ നീക്കത്തെ കാര്യമായി തന്നെ സ്വാധീനിക്കുന്നുണ്ട് ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ സൂചിക ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ 35,000 എന്നുള്ള നിലവാരത്തിനടുത്ത് അതിന് താഴെയാണ് വ്യാപാരം നടക്കുന്നത് അത് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ പ്രവർത്തനം തന്നെയാണ് എച്ച് ഡി എഫ് സി ബാങ്കിൽ ഉണ്ടായിട്ടുള്ള ഇടിവ് ഏതാണ്ട് 800 മുതൽ 1,000 പോയിന്റ് വരെയുള്ള ഒരു ഒരു കുറവ് ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ ഓഹരികൾ ഉണ്ടാക്കിയിട്ടുണ്ട് അത് അത് സൂചികയിലാണെങ്കിൽ പ്രധാന സൂചിക നിഫ്റ്റിയിലാണെങ്കിൽ 200-250 പോയിന്റിന്റെ ഒരു വ്യത്യാസം ഉണ്ടാക്കിയേക്കാം അതുകൊണ്ട് തന്നെ ഇനി വിപണിയിൽ ഒരു ഉണർവ് തീർച്ചയായും പ്രകടമാകണമെങ്കിൽ അത് ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ മേഖലയിലുള്ള ഒരു ഒരു ഉണർവായിരിക്കും അതിന് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഒരു നീക്കം വളരെ നിർണായകമായിരിക്കും അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ വിപണിയുടെ മുന്നോട്ടുള്ള നീക്കത്തെ ഏറ്റവും നിർണായകമായ പ്രവർത്തിക്കുക റിലയൻസ് എച്ച് ഡി എഫ് സി തുടങ്ങിയ കമ്പനികളുണ്ടാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപ താല്പര്യമായിരിക്കും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ അവരുടെ നിക്ഷേപ വിൽപ്പന തുടരുന്നത് തന്നെ ഒരു പരിധിവരെ ഈ ഓഹരികളിലുള്ള നീക്കത്തെ സ്വാധീനിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഈ ഒരു നിലവാരം വളരെ പ്രധാനമാണ് 15,800 എന്നുള്ള നിലവാരത്തിന് മുകളിൽ തുടർന്ന് വ്യാപാരം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ 16,000 ഭേദിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുള്ളൂ ഈ മാസം അതിനുള്ളൊരു ഈ മാസം അത് നടക്കുമോ എന്നുള്ള കാര്യം തന്നെ ഇപ്പോൾ സംശയമാണ് താഴേക്കാണെങ്കിൽ 15,700 വളരെ പ്രധാനപ്പെട്ട നിലവാരമാണ് അതിന് താഴേക്ക് പോവുകയാണെങ്കിൽ 15,600 നീങ്ങാനുള്ള സാധ്യതയുണ്ട് എന്തായാലും 15,500 15,800 ഇടയിൽ ഉള്ള ഒരു നീക്കമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിപണിയിൽ കണ്ടത് ഏതാണ്ട് ആ നിലവാരത്തിൽ തന്നെ ഈ ഒരു ആഴ്ച കൂടി ഇങ്ങനെ തന്നെ കടന്നുപോകുമെന്നാണ് ഇപ്പോഴത്തെ വിപണിയിലെ നീക്കങ്ങൾ കാണിക്കുന്നത്